നമസ്കാരം. ഇത് സുഭാഷ് കുനിയിൽ. ഇദ്ദേഹം എൻ്റെ വീട്ടിൽ പണിക്ക് വന്നതായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം പല സിനിമാ നടന്മാരുടെയും ശബ്ദം അനുകരിക്കുന്നതായി ഞാൻ കണ്ടത്. പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല, ഇദ്ദേഹത്തെ നേരെ എൻ്റെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവന്നു. ഏതായാലും ഈ കലാകാരനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം. ഇദ്ദേഹത്തിൻ്റെ അവതരണം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അച്ഛൻ്റെ കല്യാണം, അമ്മയുടെ അടിയന്തരം, എന്താഘോഷമാണായിക്കോട്ടെ. കലണ്ടർ മനോഹരൻ്റെ അമ്മൂമ്മയുടെ കലണ്ടർ തന്നെ. എന്ത് ചൂടാ, നീ എന്ന് പറഞ്ഞു നിന്റെ അച്ഛൻ്റെ ചെവിലെ പൂട പറിച്ചു തരാ. കാലം നക്കം വെട്ടിത്തരാന്ന് വീരസ് മുഴക്കി നിന്നെ എത്തിച്ചു കാലം. അല്ല, ഞാൻ തന്നെ കൂട്ടിക്കീച്ചു നോക്കുമ്പോ ലാഭം എനിക്ക. നീ കേക്കുന്നില്ലടാ നായിന്റെ മോനെ. 16 കൊല്ലം മുമ്പ് നെറ്റി ഉളർന്ന് ചോര വീണ പുഴക്കരയിലെ പോയി മണ്ണ് കയറെടുത്ത് അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറൊന്ന് കുതിച്ചീർന്നിട്ടൊന്നുമില്ലല്ലോ. കണ്ണിമംഗലം കോവത്തെ നാശം പൂർണ്ണമാവട്ടെ, അതിന്റെ മേൽക്കുരി നിലം പറ്റട്ടെ എന്നിട്ട് തീരുമാനിക്കാം. അപ്പം വാക്കു മാറ്റുന്ന കാര്യം ഇനി എനിക്കൊന്നും പറയാനില്ല. അതുപോലെ കേൾക്കാനും നിന്റെ ആയച്ചിന് ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ആയുഷ്മാൻ ഭവ. കുണക്കിട്ട കോഴി കൂളക്കോയി മാഞ്ചേരുവിലെ വൈട്ടാത്തി നീ കേട്ടു അച്ഛൻ അതിലേ വന്ന് പൊട്ടൻ അതിലേ പോയി കോഴി ഓടിച്ചു മുട്ടയെടുക്കുന്നു. നീ എന്നെ അവിടെ നിർത്തി അച്ഛൻ ഒളിച്ചേർത്ത് ഭർത്താവൻ ഒട്ടിക്കൊടുക്കുന്ന ഭാര്യ പാടില്ല ശ്യാമളെ. രാഘവും രാജപ്പൂ നീ ഒളിച്ചു നിന്നാണ് രാജപ്പാപ്പ പാറമ്മ തലകുത്തി വീണു തൽക്കാൻ രക്ഷപ്പെട്ട് കൈകുത്തി കൈവിടുന്നു. കുട്ടിയെ കണ്ടാലറിഞ്ഞൂടെ ഒരു പഞ്ഞു വെള്ളിയെടുത്തേക്കൊന്നും പറയാന്നില്ലേ, വല്ല ഗ്ലാമർ അല്ലേ, അലുമിനകത്തിന് കൂടെ ചതുങ്ങിയോലുണ്ട്. മാധവ് കള്ളനാ, മാധവ് കട്ടുന്നു, ഈ ചേക്കിട്ട് പോയിട്ടില്ല. ആ അടി സാക്കെ ശേഖര, കഴുത്തിന് പകരം വലം കൈയിറത്തത്, പിന്നെ കുഞ്ഞനന്ദൻ എനിക്ക് പകരം മരിച്ചപ്പോ തന്നെ തല്ലിക്കൊല്ലാതെ വിട്ടത്. നീലകണ്ഠന്റെ കഴിവുകേടായി നീ കാണരുത്. നിന്റെ കയ്യിൽ ചോരോട്ടം കൂടിയപ്പോഴും ആയുധം താനെ കയ്യിൽ വന്നപ്പോഴും മനസ്സിനെ ശരീരത്തെ ചേക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് ശേഖര. എന്താടോ നന്നാവാത്ത വഴി മാറണ മുണ്ടക്കൾ ശേഖര. എന്റെ മീസിയെ കൊന്നത് ഞാനല്ല, എന്റെ മീസിയെ കൊല്ലാൻ എനിക്ക് കൈമാറുന്നില്ല. ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ മീസി മാത്രമായിരുന്നു. എന്റെ പെങ്ങളായിരുന്നു മീസി, എന്റെ ഭാര്യ ആയിരുന്നു മീസി, എന്റെ അമ്മയായിരുന്നു മീസി, എനിക്ക് എല്ലാമായിരുന്നു മീസി. എടേ ചങ്ങനാചാരിക്കാരൻ മത്തായച്ചനോളെ ചന്ദ്രക, നീ എന്നെ നാടി വിചാരിച്ചു ഗുഡ് ബൈ പറഞ്ഞു പോയാ. ഹിരാമണ കെട്ടിത്തൂങ്ങി ആട് വന്നു. അത് പണ്ട് ഇപ്പൊ എന്റെ കയത്തിൽ ഒരു കുരുക്ക് വീമെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവുമ്പോൾ ജീവിക്കാനാണെങ്കിൽ ഒരുമിച്ച്, ചാവാനാണെങ്കിലും ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്. എവിടെ കള്ളനായിച്ചവനെ ഒരു കല്യാണം രണ്ടു കല്യാണം ഒളിച്ചവനെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ മക്കളെ ഞാനൊരു പാട്ട് പാടുകയാണ്. പാട്ടേ കാടി കറുത്തേ കാടി മൻസേനാദ്യം പറന്ന നാൾ അല്ലോ. കാടി കറുത്തേ കാടി മൻസേനാദ്യം പറന്ന നാട് തത്തമ്മ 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 തത്തമ്മ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.